ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബക്കാർക്ക് പിന്നാലെ കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ശ്രീ ചാണ്ടി ഉമ്മൻ്റെ പിന്നാലെ ഒരു ഒഴിയാബാധ പോലെ കൂടിയിരിക്കുകയാണ് മറുനാടൻ ടി വി ചാനൽ നടത്തുന്ന ശ്രീ ഷാജൻ സ്കറിയ. ഇന്നുകൂടി അദ്ദേഹം ശ്രീ ഉമ്മൻചാണ്ടിയുടെ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ മുമ്പ് പറഞ്ഞതാണ്, വീണ്ടും അത് ആവർത്തിക്കുകയാണ്. ഇവിടെ ഞാൻ അനുമാനിക്കുന്നത് ശ്രീ മറുനാടൻ ഒന്നുകിൽ അദ്ദേഹത്തിന് ഉണ്ടായ ചില മാനസിക അസ്വസ്ഥതകൾ മൂലമാണ് തുടരെ തുടരെ ഈ വിഷയത്തിൽ വീഡിയോ ഇടുന്നത്. കാരണം അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ യഥാർത്ഥ ചിത്രം എന്താണെന്ന് കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം അത് കണ്ടു കാണണം. സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും അത് കേട്ടാൽ കാര്യങ്ങൾ മനസ്സിലാകും. എന്നാൽ അദ്ദേഹം അപ്പോഴും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 2015 ശ്രീ ഉമ്മൻചാണ്ടിക്ക് കീമോയും റേഡിയേഷനും കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഓടിച്ചാടി നടന്നേനെ എന്നാണ് ശ്രീ മറുനാടൻ ചിന്തിക്കുന്നത്. നാരങ്ങ മുട്ടായി കഴിക്കുന്നത്ര സുഖമുള്ള ഒരു ഏർപ്പാടാണ് കീമോയും റേഡിയേഷനും എന്നാണ്. അദ്ദേഹത്തിന് അതേക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. കീമോയും റേഡിയേഷനും എന്ന് പറയുന്നത് നല്ല സുഖമുള്ള ഒരു ഏർപ്പാടാണ്. അതങ്ങോട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ രോഗിയുടെ രോഗം മാറും, പിന്നെ അങ്ങേര് പയറുപോലെ നടക്കും എന്ന് ചിന്തിക്കുന്ന മറുനാടനോട് ഞാൻ പലവട്ടം മൂന്ന് വീഡിയോയിലും ചോദിച്ചതാണ് താങ്കൾക്ക് ശ്രീ കൊടിയേരിയെ ഓർമ്മയുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പതിവ് പോലെ മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെയും ആധുനിക തട്ടിപ്പ് ശാസ്ത്രജ്ഞന്മാരും പറയുന്ന ചില മുടന്തൻ ന്യായങ്ങളുണ്ട്. തൊണ്ടയിലെ ക്യാൻസറും ബ്രസ്റ്റിലെ ക്യാൻസറും ഒക്കെ വളരെ വേഗം സുഖപ്പെടുത്താൻ പറ്റും, അതുപോലെയല്ല മറ്റുള്ള ക്യാൻസറുകൾ. അതുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി തൊണ്ടയിലെ ക്യാൻസർ തുടക്കത്തിൽ തന്നെ അവിടെ കാണിച്ചിരുന്നെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടേനെ. നമ്മുടെ രാജ്യത്ത് ഒരു നിയമമുണ്ട്, ഇന്ത്യൻ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട്. അത് ഷെഡ്യൂൾ ജെയുടെ 8-ാം നമ്പറിൽ കിടക്കുന്ന രോഗമെന്ന് പറയുന്നത് ക്യാൻസറാണ്. ഈ ഷെഡ്യൂൾ ജെ 51 രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അലോപ്പതിയിൽ മരുന്നില്ലാത്ത 51 രോഗങ്ങൾ. ഈ 51 രോഗങ്ങൾക്കും അലോപ്പതി പക്ഷേ ചികിത്സിക്കുന്നുണ്ട്, ക്യാൻസറിനും അവർ ചികിത്സ കൊടുക്കുന്നുണ്ട്. മരുന്നില്ല എന്ന് അലോപ്പതി തന്നെ സമ്മതിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നിയമപുസ്തകത്തിലുള്ള ക്യാൻസറിന് അവരെന്ത് ചികിത്സ കൊടുക്കുമെന്നാണ് മറുനാളം ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കീമോയും റേഡിയേഷനും ഒരിക്കലും ഒരു ചികിത്സയല്ല സുഹൃത്തെ, അത് അവരുടെ പക്കലുള്ള ഏക പോംവഴി മാത്രമാണ്, മറ്റൊന്നും അവരുടെ പക്കലില്ല. ഒരു ക്യാൻസർ രോഗി വന്നു കഴിഞ്ഞാൽ അത് ഭേദമാക്കാനെന്ന പേരിൽ അവർ കൊടുക്കുന്ന വളരെ ഹീനവും കിരാതവുമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് കീമോയും റേഡിയേഷൻ. കീമോയും റേഡിയേഷൻ കൊടുത്തു കഴിയുമ്പോഴാണ് ആ വ്യക്തിക്ക് കടുത്ത ആരോഗ്യ പ്രശ്നമുണ്ടാകുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ക്യാൻസർ രോഗികളുടെ മുടി കൊഴിഞ്ഞു പോകുന്നു, ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ ശരീരം കരുവാളിക്കുന്നു, ബലം നഷ്ടപ്പെടുന്നു, രോഗി വളരെയധികം തകർന്നു പോകുന്നു. ഇതിൻ്റെ എല്ലാം കുറ്റം നമ്മൾ കൊണ്ട് ചാരുന്നത് ക്യാൻസറിന് മണ്ടയ്ക്കാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹം മൊത്തത്തിൽ ഈ രോഗത്തിൻ്റെ പേരിൽ ചതിക്കപ്പെട്ടവരാണ്. ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഒരാൾക്കും ഒരു ക്ഷീണവും ഉണ്ടാക്കുന്നില്ല, ഒരാളുടെയും മുടി കൊഴിക്കുന്നില്ല, ഒരാളുടെയും ആരോഗ്യം നശിപ്പിക്കുന്നില്ല. മറിച്ച് ഇതെല്ലാം ചെയ്യുന്നത് അതിനുവേണ്ടി കൊടുക്കുന്ന ഈ കിരാതമായ ചികിത്സയാണ്. സത്യം പറഞ്ഞാൽ എടുത്ത് ദൂരക്കളയേണ്ട ഒരു ചികിത്സയാണ് ഈ കീമോ റേഡിയേഷൻ. കാരണം അതൊരു ചികിത്സയല്ല, ഈ ചികിത്സ നൽകി ശരീരം തകർന്നു പോകുന്ന ആൾക്കാരുടെ ഫോട്ടോയും വീഡിയോയും എടുത്ത് സമൂഹത്തിൽ പ്രചരിപ്പിച്ച് ഭയമുണ്ടാക്കി, അതായത് ക്യാൻസർ വന്നാൽ ഇങ്ങനെയൊക്കെയാകും നിങ്ങളുടെയും അവസ്ഥ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി ക്യാൻസറിനെ ഒരു ഭീകര രോഗമാക്കി അവർ മാറ്റി. എന്നാൽ ഇത് ചികിത്സയുടെ അനന്തരഫലമാണെന്നുള്ളത് ഒരുത്തനും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ റീജിയണൽ ക്യാൻസർ സെൻ്ററിലോ ഏതെങ്കിലും ക്യാൻസർ ആശുപത്രിയിലോ പോയിട്ട് ആത്മാർത്ഥതയുള്ള ഏതെങ്കിലും ഡോക്ടറെ കണ്ട് അവരോട് ചോദിക്കുക, ഡോക്ടറെ ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിയുമോ, ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്ഷീണം ഉണ്ടാകുമോ. അവർ പറഞ്ഞു തരും എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ചികിത്സയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് വ്യക്തമായിട്ട് അറിയാവുന്ന
ഒരു മനുഷ്യനാണ് ശ്രീ ചാണ്ടി ഉമ്മൻ, അദ്ദേഹത്തിൻ്റെ അമ്മ. ആ സ്ഥിതി ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഉണ്ടാകരുത് എന്നവർ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് അവരൊരു നാട്ടുവൈദ്യനെ കണ്ട് അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തത്. ക്യാൻസറിന് അലോപ്പതിയിൽ മരുന്നില്ല എന്നവർ പറയും. എന്നാൽ ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ മാറിയത് ക്യാൻസറിനുള്ള മരുന്ന് കൊടുത്തിട്ടാണ്. അപ്പോൾ അതിനർത്ഥം നാട്ടുവൈദ്യത്തിൽ ക്യാൻസർ ഭേദപ്പെടുത്താൻ മരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നാട്ടുവൈദ്യത്തിലെയും ആയുർവേദത്തിലെയും മരുന്നുകൾ കഴിക്കുമ്പോൾ രോഗം മാറാനും വീണ്ടും രോഗം വരാതിരിക്കാനും അവർ പറയുന്ന പഥ്യം പ്രമാണിക്കണം. പഥ്യം എന്ന് പറയുന്നത് നമ്മൾ ഏതൊക്കെ ആഹാരം കഴിക്കണം, ഏതൊക്കെ കഴിക്കരുത്, ജീവിത നിഷ്ഠ എന്തൊക്കെയാണ്, ഈ വക കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ രോഗം വീണ്ടും വരില്ല. എന്നാൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ 21 ദിവസം കൊണ്ട് ആ നാട്ടുവൈദ്യൻ രോഗം മാറ്റി കൊടുത്തു. അതിൻ്റെ അടയാളം പോലും ഇല്ലാതായി. പിന്നീട് അദ്ദേഹത്തിന് 4 വർഷത്തിന് ശേഷം 2019 വീണ്ടും പ്രശ്നമുണ്ടാകുന്നത്. കാരണം ശ്രീ ഉമ്മൻചാണ്ടി രോഗം മാറിയ ശേഷം പിന്നീട് യാതൊരു വിധമായിട്ടുള്ള പഥ്യവും പാലിച്ചില്ല. കാരണം അദ്ദേഹം അത്രയേറെ തിരക്കുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഈ രോഗം വരുന്നതും പോകുന്നതും അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ്. പിന്നീട് അടുത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു, ഏതെല്ലാം തിരക്കുകളിൽ അദ്ദേഹം വിട്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിന് അതൊന്നും നോക്കാനുള്ള സാവകാശം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിന് ആ രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ഇപ്പോൾ മറുനാടൻ ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിക്കുന്നത് 2019 അദ്ദേഹത്തിന് ഈ രോഗം രണ്ടാമത് വന്നു. വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം ആ സമയത്തും റേഡിയേഷനോ കീമോതെറാപ്പിയോ എടുക്കാൻ പോവാഞ്ഞത് വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമാണെന്നാണ്. പ്രത്യേകിച്ച് ചാണ്ടിയമ്മൻ്റെ ഏതോ ഒരു ആശുപത്രിയിൽ വെച്ച് ചാണ്ടിയമ്മൻ പറഞ്ഞത്രേ, കീമോ സ്വീകരിക്കാൻ ശ്രീ ഉമ്മൻചാണ്ടി തീരുമാനിച്ചാൽ അദ്ദേഹം ചാടിച്ചാവും. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ശ്രീ ചാണ്ടിയമ്മൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഉത്തമനായിട്ടുള്ള പുത്രനാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയേറെ അദ്ദേഹം സ്വന്തം പിതാവിനെ സ്നേഹിക്കുന്നു. കീമോയുടെയും റേഡിയേഷൻ്റെയും അനന്തരഫലം എന്താണെന്ന് ഈ ലോകത്തിൽ വിവരമുള്ള സകലർക്കും അറിയാം. വിവരമില്ലാത്തവർക്ക് മാത്രമാണ് അതറിയാത്തത്. അതുകൊണ്ട് അതറിയാവുന്ന ശ്രീ ചാണ്ടിയമ്മൻ അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം അപ്പനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹമാണ് കാണിക്കുന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്നേഹമില്ലെങ്കിൽ കൊടിയേരി ബാലകൃഷ്ണനെ പോലെ തന്നെ നേരെ ഏതെങ്കിലും ക്യാൻസർ ആശുപത്രിയിലേക്ക് അയക്കാമായിരുന്നു. ശ്രീ കൊടിയേരി ബാലകൃഷ്ണൻ്റെ ഉദാഹരണം ഞാൻ പലവട്ടം ശ്രീ മറുനാടനോട് പറഞ്ഞാണ്. പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്ന കൊടിയേരി ബാലകൃഷ്ണനാണ് ക്യാൻസർ രോഗമുണ്ടെന്ന് കണ്ടെത്തിയത്. ഒരു കുഴപ്പം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ കരൾ, കിഡ്നി, ഹൃദയം, ശ്വാസകോശം എല്ലാം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ടെന്ന് അലോപ്പതിക്കാരെ കണ്ടെത്തി നേരെ അദ്ദേഹത്തെ ഇപ്പം തന്നെ ശരിയാക്കിയേക്കാമെന്ന് പറഞ്ഞ് ഹൂസ്റ്റൺ MD ആൻഡേഴ്സൺ ആശുപത്രിയിലേക്ക് വിടുന്നത്. ശ്രീ കൊടിയേരിക്ക് എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര കോടി രൂപ ഈ ചികിത്സയുടെ പേരിൽ ചിലവായി എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ചുമ്മാ അനുമാനിച്ച് കണക്കുകൂട്ടാം. പക്ഷേ അലോപ്പതിയുടെ തന്നെ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ക്യാൻസർ ചികിത്സാ കേന്ദ്രമായിട്ടുള്ള MD ആൻഡേഴ്സൺ ഹോസ്പിറ്റലിൽ പോയിട്ടും ശ്രീ കൊടിയേരിക്ക് എന്തുകൊണ്ട് രോഗം മാറിയില്ല? അവിടെ പോയി ചികിത്സിച്ച് രോഗം മാറിയ കൊടിയേരിക്ക് വീണ്ടും ക്യാൻസർ വന്നു എന്നാണ് ഇവർ പറയുന്ന ന്യായം. ചികിത്സിച്ച് ഭേദമാക്കിയ ക്യാൻസർ വീണ്ടും അങ്ങനെ വന്നു. ഇവർ ചികിത്സിച്ച് ഭേദമാക്കിയ ക്യാൻസർ വീണ്ടും വീണ്ടും ആൾക്കാർക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് മുമ്പും ഞാൻ പറഞ്ഞിരുന്നതാണ്. മറുനാടൻ ഇനിയെങ്കിലും ബോധത്തോടുകൂടി കേട്ട് മനസ്സിലാക്കണം. താങ്കളിത് താങ്കളുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണെങ്കിൽ ക്യാൻസർ ശരീരത്തിൽ ഉണ്ടാകുന്നത് ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് മൂലമാണ്. അതായത് ക്യാൻസർസായിട്ടുള്ള കോശങ്ങൾ ഉണ്ടാകുക, ആ കോശങ്ങൾ ഉണ്ടാകുമ്പോൾ ശരീരം തന്നെ ആ സെല്ലുകളെ നശിപ്പിക്കും. നമ്മുടെ ശരീരത്തിൽ ഒരു വൈറസ് കയറുമ്പോൾ ആ വൈറസിനെതിരെ ശരീരം ആൻറ്റിബോഡി തീർത്ത് അതിനെ നിർവീര്യമാക്കും എന്ന് പറയുന്നത് പോലെ ശരീരത്തിലുണ്ടാകുന്ന ക്യാൻസർ സെല്ലുകളെ ശരീരം തന്നെ നല്ല സെല്ലുകളിലൂടെ നശിപ്പിക്കും. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ക്യാൻസർ രോഗം മൂർച്ഛിക്കാത്തത്. എല്ലാവരുടെയും ശരീരത്തിൽ ക്യാൻസർ സെല്ലുകളുണ്ട്. എന്നാൽ ക്രമാതീതമായിട്ട് ക്യാൻസർ സെല്ലുകൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ കാരണം ജീവിതചര്യയാണ്. കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന മാലിന്യം, ഉറക്കക്കുറവ്, വ്യായാമക്കുറവ്, അങ്ങനെ പല പല കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. മാനസിക സമ്മർദ്ദം വളരെ വലിയൊരു റോൾ വഹിക്കുന്നുണ്ട്. ക്യാൻസർ ഉണ്ടാകുന്നതിൻ്റെ വളരെ വലിയൊരു റീസൺ കടുത്ത
നിരന്തരമായ മാനസിക സമ്മർദ്ദമാണ്, വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങൾ മൂലം ശരീരത്തിൽ ധാരാളം ക്യാൻസർ സെല്ലുകൾ ഉണ്ടാവുകയും ഉണ്ടാകുന്നവയെ പൂർണ്ണമായിട്ടും നിർവീര്യമാക്കാൻ ശരീരത്തിന് സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ അവിടെ ശരിയായിട്ട് വേണ്ടത് ആ വ്യക്തിയുടെ ജീവിതചര്യ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു ഭാഗത്തേക്ക് നോക്കാതെ കൂടുതലായിട്ട് കാണുന്ന ക്യാൻസർ സെല്ലുകളെ കരിച്ച് കളയുക, കട്ട് ചെയ്ത് കളയുക തുടങ്ങിയ പരിപാടിയാണ് അലോപ്പതി ചെയ്യുന്നത്. അതുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ പ്രോസസ്സ് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ പുറമേ കാണുന്ന കുറച്ച് സെല്ലുകളെ കരിച്ച് കളഞ്ഞാലും ശരി, വീണ്ടും ഈ സെല്ലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സെല്ലുകൾ പഴയതിനേക്കാളും അപകടകാരികളുമായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാൻസർ ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് കീമോതെറാപ്പി കൊടുക്കുകയാണ്. അപ്പോൾ കീമോതെറാപ്പി കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ക്യാൻസർ സെല്ലുകൾ ഉണ്ടാകുമ്പോൾ ആ സെല്ലുകൾ കീമോയെ അതിജീവിച്ച സെല്ലുകളാണ്, പിന്നെ കീമോ പോലും ഏൽക്കില്ല. ഇതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ചികിത്സയല്ല കീമോതെറാപ്പി എന്നും അത് ഡേഞ്ചറസ് ആണെന്നും തിരിച്ചറിയുന്ന ഏത് വ്യക്തിയും ആ ചികിത്സയ്ക്ക് പോകില്ല. മാത്രമല്ല, ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നൽകിയ വൈദ്യൻ ഒരു സാധാരണ വൈദ്യനല്ല. അദ്ദേഹം പല രോഗികളെയും, അതായത് അലോപ്പതി ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് പോയിട്ട് രോഗം മാറാത്ത അലോപ്പതി ആശുപത്രികൾ തള്ളിക്കളഞ്ഞ് പല വ്യക്തികളെയും ചികിത്സിച്ച് ഭേദമാക്കിയ ആളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ശ്രീ ഉമ്മൻചാണ്ടിയുടെ രോഗം വളരെ നിസ്സാരമാണ്. 2019 വീണ്ടും ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഈ രോഗത്തിൻ്റെ ലക്ഷണമുണ്ടായപ്പോൾ അദ്ദേഹം ഈ വൈദ്യൻ്റെ തന്നെ മെഡിസിൻ തുടർന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു കുഴപ്പവും സംഭവിക്കില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മേൽ പലയിടത്തു നിന്നും മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോകണമെന്ന സമ്മർദ്ദമുണ്ടായിരുന്നു. ആ സമ്മർദ്ദം മൂലമാണ് അദ്ദേഹം 2019 ഇവിടെ ശ്രീ മറുനാടൻ കൂടെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമാണ് മോഡേൺ ചികിത്സയ്ക്ക് ശ്രീ ഉമ്മൻചാണ്ടി പോകാഞ്ഞത്, 2015 നാട്ടുവൈദ്യം കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോൾ രോഗം വഷളായത്, ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ കിടപ്പുണ്ട്. 2019 ഒക്ടോബർ മാസത്തിൽ അദ്ദേഹത്തിന് വീണ്ടും ഈ പ്രശ്നമുണ്ടായപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി പോയത് CMC വെല്ലൂരിലേക്കാണ്. CMC വെല്ലൂരിൽ പോയി ബയോപ്സി എടുത്തു. മറുനാടൻ ചോദിച്ച ഒരു ചോദ്യം, അതായത് എന്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാൻസർ വലുതായത്, രോഗം കൂടിയത് എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം ഇതാണ്, 2019 ബയോപ്സി. ബയോപ്സി എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ തിരക്കി അറിയണം. ബയോപ്സി എന്ന് പറയുന്നത് ക്യാൻസർ കൂടിയിരിക്കുന്ന ഭാഗത്ത് നിന്നും അതിൻ്റെ കുറച്ച് സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്ന ഒരു പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ ആ ക്യാൻസർ സെല്ലുകളുടെ പുറത്തുള്ള ആവരണം ബ്രേക്ക് ചെയ്തിട്ടാണ് ഉള്ളിൽ നിന്ന് ക്യാൻസർ സെല്ലുകൾ എടുക്കുന്നത്. ബയോപ്സി എടുക്കുമ്പോൾ സംഭവിക്കുന്നത് ക്യാൻസർ പടരാനുള്ള സാധ്യത തുറന്നിടുക എന്ന് മാത്രമാണ്. ക്യാൻസർ പടരാനുള്ള സാധ്യത. 2015 ശ്രീ ഉമ്മൻചാണ്ടിക്ക് ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ വൈദ്യൻ്റെ ഇടപെടൽ മൂലമാണ് അത് പെറ്റ് സ്കാനിൽ ഒതുക്കിയത്. എന്നാൽ ഇവിടെ CMC വെല്ലൂർ നേരെ ബയോപ്സി എടുക്കുകയായിരുന്നു. ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ ക്യാൻസർ പിന്നീട് പടരാൻ തുടങ്ങും. അവിടെ നിന്ന് ശ്രീ ഉമ്മൻചാണ്ടി നേരെ പോയത് തിരുവനന്തപുരം RCCയിലേക്കാണ്. മറുനാടൻ ഡോക്ടർ വിശാൽ റാവു എഴുതിയ റിപ്പോർട്ട് പലവട്ടം വായിച്ചു നോക്കിയ ആളാണ്. അദ്ദേഹത്തിന് ശരിയായിട്ട് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ഒന്ന് വായിപ്പിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് വിവരങ്ങൾ ഉൾക്കൊള്ളും. 2019 ശ്രീ ഉമ്മൻചാണ്ടി RCCയിലേക്ക് പോയത് ചായയും പരിപ്പുവടയും കഴിക്കാനല്ല, മറിച്ച് താങ്കൾ പറയുന്ന കീമോയും റേഡിയേഷനും എടുക്കാൻ തന്നെയാണ്. ഈ ഒരു ഒറ്റ കാര്യം മതി താങ്കൾ പറയുന്നത് മൊത്തം കള്ളമാണെന്ന് ആർക്കും മനസ്സിലാക്കാം. ശ്രീ ചാണ്ടി ഉമ്മനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയോ അദ്ദേഹം കീമോയും റേഡിയേഷനും എടുക്കുന്നതിനെതിരായിരുന്നുവെങ്കിൽ 2019 CMC വെല്ലൂരിൽ പോയി അദ്ദേഹം ബയോപ്സി എടുക്കുകയും അവിടുന്ന് നേരെ RCCയിലേക്ക് റേഡിയേഷനും കീമോയും എടുക്കാൻ പോയതും എന്തിനായിരുന്നു? അപ്പോൾ ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ ലോകത്തെങ്ങും ഇല്ലായിരുന്നു. അവർ ചന്ദ്രനിൽ പോയിരിക്കുകയായിരുന്നു. അവരവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തീരുമാനമെടുത്തു. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും കീമോയും റേഡിയേഷൻ പ്രശ്നമുണ്ടാക്കുന്നതാണ്. പക്ഷേ അദ്ദേഹം 2019 അങ്ങനെ തീരുമാനിച്ചപ്പോൾ അവരൊപ്പം നിന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തിന് അവിടെ വെച്ച് ഡെങ്കിപ്പനി പിടിച്ചു. അതുകൊണ്ടത് കൊടുക്കാൻ പറ്റിയില്ല. വീണ്ടും പഴയ വൈദ്യനെ സമീപിച്ചു. അദ്ദേഹം ആ മരുന്ന് കഴിച്ചു. 2 കൊല്ലത്തേക്ക് വീണ്ടും പ്രശ്നമുണ്ടാകുന്നില്ല. അദ്ദേഹത്തിന് വീണ്ടും പ്രശ്നമുണ്ടാകുന്നത് 2022 2022 ശ്രീ ഉമ്മൻചാണ്ടിയുടെ നില വഷളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം 2019 എടുത്ത ബയോപ്സി, 2022 രാജഗിരി ആശുപത്രിയിൽ എടുത്ത ബയോപ്സി, ജർമ്മനിയിൽ പോയി ചെയ്ത ശസ്ത്രക്രിയ, അതുകൂടാതെ ഇപ്പോൾ അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്ന കീമോഗുളികൾ, ഇതെല്ലാം ചേർന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാക്കി വച്ചിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ ശസ്ത്രക്രിയ നടത്തിയപ്പോൾ ആഹാരം കഴിക്കാൻ പറ്റില്ല. മറ്റു മാർഗത്തിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആഹാരം കൊടുക്കുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ച ആരാണ്? ഈ മോഡേൺ മെഡിക്കൽ സയൻസ് അല്ലേ മിസ്റ്റർ ഷാജിൻ? ഇനി ഇത്രയും പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഇതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ മാറാൻ വേണ്ടിയാണ്. പക്ഷേ ഞാൻ സംശയിക്കുന്നത് മറ്റൊന്നാണ്. ശ്രീ മറുനാടൻ യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയുടെ രോഗത്തെയോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, മറിച്ച് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. അതായത് ശ്രീ ചാണ്ടി ഉമ്മനെ അവഹേളിക്കുക. മറ്റൊരു കാര്യം കൂടി ഞാൻ കാണുന്നുണ്ട്. എങ്കിലും എന്തുകൊണ്ട് ചാണ്ടി ഉമ്മനെ അവഹേളിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ശ്രീ ഉമ്മൻചാണ്ടി നാട്ടുവൈദ്യത്തിൽ ചികിത്സ തുടർന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ദീർഘായുസോടെ ഇരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. അദ്ദേഹം ജയിച്ചു കയറുകയും ചെയ്യും. എന്നാൽ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ മുതലെടുത്ത് അപകടമുണ്ടാക്കുന്ന കീമോ റേഡിയേഷൻ എന്നീ ചികിത്സകളിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടാൽ പിന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കരുതെന്നും അദ്ദേഹം ദീർഘായുസോടെ ഇരിക്കണമെന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അദ്ദേഹത്തെ എനിക്ക് അതേപോലെ ഇഷ്ടമാണ്. എന്നാൽ ഇവിടെ ശ്രീ മറുനാടൻ്റെ ലക്ഷ്യം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യമല്ല എന്നുള്ളത് പകൽ പോലെ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു സത്യമാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം? ലക്ഷ്യം മറ്റെന്തോ ആണ്. മറ്റാർക്കോ വേണ്ടിയാണ് മറുനാടൻ ഈ അവഹേളന കലാപരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ മറ്റാരോ ആരായിരിക്കും? അത് മറ്റാരുമല്ല, പുതുപ്പള്ളി നിയമസഭാ മണ്ഡലം സ്വപ്നം കാണുന്ന ഏതോ വ്യക്തി. ആ വ്യക്തി ഒരു നാറിയാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ആ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ശ്രീ മറുനാടനെ ഉപയോഗിച്ച് ശ്രീ ചാണ്ടി ഉമ്മനെ അവഹേളിക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടിക്ക് ശേഷം പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ശ്രീ ചാണ്ടി ഉമ്മനാണ്. അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹമുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം അത് ചെയ്യുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും നമ്മൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീ ജി കാർത്തികേയൻ്റെ മകൻ ശബരിനാഥനാണ് അവിടെ നിന്ന് മത്സരി ജയിച്ചത് അദ്ദേഹത്തിൻ്റെ മരണശേഷം. അതുപോലെ തന്നെ ടി എം ജേക്കബിൻ്റെ മകൻ അനൂപ് ജേക്കബാണ് അവിടെ നിന്ന് മത്സരി ജയിച്ചത്. മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണി. അപ്പോൾ ഇങ്ങനെ കുറേ ഏറെ പേരെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ശേഷം പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ചാണ്ടി ഉമ്മൻ. അപ്പോൾ അഡ്വാൻസായിട്ട് അദ്ദേഹത്തെ കരുവാരിത്തേച്ച് സ്വന്തം അപ്പനെ നോക്കാത്ത മനുഷ്യനാണ്, അദ്ദേഹത്തിന് ചികിത്സ നിഷേധിച്ച ആളാണ് എന്നൊക്കെയുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി ആ ഇടയിലൂടെ നുഴഞ്ഞു കയറി ആ സ്ഥാനം കൈപ്പിടിയിലാക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ചരടുവലിക്കനുസരിച്ചാണ് മറുനാടൻ നൃത്തം ചെയ്യുന്നത്. ഇതൊരു പോസിബിലിറ്റി. രണ്ടാമത്തെ പോസിബിലിറ്റി, മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ തന്നെ ചില സംരക്ഷകരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ശ്രീ ഉമ്മൻചാണ്ടിക്ക് നാട്ടുവൈദ്യത്തിലൂടെ രോഗം മാറി എന്ന് പറയുന്നത് വളരെ വലിയ ക്ഷീണമാണ്. അതുകൊണ്ട് എങ്ങനെയും അദ്ദേഹത്തെ തങ്ങളുടെ തട്ടകത്തിലേക്ക് എത്തിക്കുകയും പിന്നീട് എന്തെങ്കിലും സംഭവിച്ചാൽ അത് മുമ്പ് ചെയ്തതിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് തഴുതിപ്പുകയും എന്നിട്ട് ശ്രീ ഉമ്മൻചാണ്ടി ഒരു വർഷം ഒന്നര വർഷം എക്സ്ട്രാ ജീവിച്ചിരുന്നാൽ അവരെ അവിടെ ചെന്ന ശേഷം ഞങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആയുസ് ഇത്രയും നീട്ടിക്കൊടുത്തതെന്ന് അവകാശപ്പെടാൻ സാധിക്കുകയും ചെയ്യും. ശ്രീ കൊടിയേരി ബാലകൃഷ്ണൻ എൻ്റെ ഒരു രൂപം ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്പോഴത്തെ ആരോഗ്യം വെച്ച് കുറഞ്ഞത് ഒരു 10-20 വർഷം കൂടി ജീവിച്ചിരിക്കുമായിരുന്നു, ഒരു സംശയവുമില്ല. അത്ര ഹെൽത്തി ആയിരുന്നു അദ്ദേഹം. ആ അദ്ദേഹത്തെ വെറും 3 കൊല്ലം കൊണ്ട് കൊന്നു തള്ളിയവരാണ് അവർ, ചികിത്സ കൊടുത്ത്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ കണ്ടത് ശരണ്യ എന്ന് പറയുന്ന നടിയുടെ ജീവിതമാണ്. എന്നിട്ട് 9 വർഷം ഈ ചികിത്സാ ഭീകരത നേരിട്ട് കഠിനമായ വേദന അനുഭവിച്ച് ലക്ഷക്കണക്കിന് പണം മുടക്കി ഒടുവിൽ അവർ മരണത്തിന് കീഴടങ്ങി. എത്രയധികം വേദന പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ടെന്നറിയാം. അവരുടെ രൂപം തന്നെ മാറിപ്പോയി. ഇവരുടെ ചികിത്സ കൊടുത്ത് അവരുടെ രൂപം തന്നെ മാറിപ്പോയി. ഇവിടെ നാട്ടുവൈദ്യൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് മെഡിസിൻ കൊടുത്ത് 4 വർഷം കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ രൂപത്തിൻ്റെ ഒരു മാറ്റവും വന്നിട്ടില്ല. അദ്ദേഹം അതേപോലെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് തളർച്ച ഉണ്ടായിരിക്കുന്നത് 2022 ഒടുവോടുകൂടി മോഡേൺ മെഡിസിനിലേക്ക് തിരിഞ്ഞപ്പോഴാണ്. അതായത് ജർമ്മനിയിലെ ശസ്ത്രക്രിയ, 2019 ബയോപ്സി, 2022 രണ്ടാമത്തെ ബയോപ്സി, അതിനുശേഷം കീമോ ഗുളികകൾ. ഇപ്പോൾ വിശാൽ റാവു എന്ന് പറയുന്ന ഡോക്ടർ അദ്ദേഹത്തിന് കൊടുക്കുന്നത് കീമോ ഗുളികകളാണ്. ഇവിടെ എനിക്ക് മറുനാടനോട് പറയാനുള്ളൊരു കാര്യം, താങ്കൾ മറ്റാർക്കോ വേണ്ടിയാണ് ഈ കലാപരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, അഥവാ താങ്കൾ സ്വയം സ്വന്തം താല്പര്യപ്രകാരം പറയുന്നതാണെങ്കിൽ, ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യ അവസ്ഥ
ഇപ്പോൾ വഷളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം താങ്കളെ പോലെയുള്ളവരാണ്. ഇതുമൂലം നാളെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വവും താങ്കളെ പോലെയുള്ളവർക്ക് തന്നെയാണ്. കാരണം ശരിയായ രീതിയിൽ അദ്ദേഹത്തെ പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽ സമ്മർദ്ദം ചെലുത്തി അവരെ കൊണ്ട് തെറ്റായ തീരുമാനമെടുപ്പിക്കാൻ നിങ്ങൾ നടത്തിയ ശ്രമത്തിൻ്റെ അനന്തരഫലം എന്താണ് നാളെ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അത്രമാത്രമേ എനിക്ക് താങ്കളോട് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. താങ്ക് യു.